Hi friends, welcome back. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ക്യാമറ ഫോണുകൾ, ഒരു സിനിമാറ്റിക് വീഡിയോസ് ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ഗംഭീര ക്യാമറ ഫോണുകൾ നോക്കിയാൽ അതിൽ ഏറ്റവും മുൻപന്തിയിൽ വരാൻ പോകുന്ന ഒരു ഫോണാണ് X80 Pro. X80 മോശമല്ല, എന്തായാലും X80 Pro എന്ന ഈ ഒരു ഫോണിൻ്റെയും പ്ലസ് X80 എന്ന ഈ ഒരു ഫോണിൻ്റെയും വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എങ്ങനെയാണ് ഈ ഒരു ക്യാമറ ഇത്രയധികം മികച്ച ക്യാമറ സെറ്റപ്പായിട്ട് മാറുന്നത് നമുക്ക് പരിശോധിക്കാം. ഇന്ന് ഇതിൻ്റെ വീഡിയോ സാമ്പിളുകളും ഫോട്ടോസും എല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. കണ്ടു നോക്കുക. ഒപ്പം തന്നെ ഏറ്റവും മികച്ച ഒരു ക്യാമറ ഫോണാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഈ ഒരു ഫോണിനെ വിശ്വസിച്ചെടുക്കാമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഫോണിൻ്റെ കാര്യങ്ങളും വീഡിയോ സാമ്പിളും എല്ലാം കാണിച്ചു തരാം. അതിന് മുമ്പ് ഈ രണ്ട് ഫോണിൻ്റെയും ബോക്സിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് ക്വിക്കായിട്ടൊന്ന് നോക്കാം. X80 Pro എന്ന ഫോണിൻ്റെ ബോക്സ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ബോക്സ് ജസ്റ്റ് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഫോണിൻ്റെ സെക്ഷനാണ് നമ്മൾ കാണുന്നത്. ഫോൺ നല്ല ഡീസൻറ്റ് ക്വാളിറ്റിയുള്ള ഫോൺ തന്നെയാണ്. ബോക്സിൽ നല്ല നീറ്റായിട്ട് പാക്ക് ചെയ്തിരിക്കുന്നു. നമുക്ക് കാണാം. ഈ ബോക്സിൽ വരുന്ന മറ്റ് ഘടകങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ടൈപ്പ് സി കേബിൾ ഒരു ബോക്സിനകത്ത് പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. പ്ലസ് ഒരു ഇയർഫോണും അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. ടൈപ്പ് സി പോയിന്ററോട് കൂടിയ ഇയർഫോണാണ് വരുന്നത്. 3.5 mm അല്ല. 80 വാട്ടിൻ്റെ ചാർജർ വരുന്നുണ്ട്. പ്ലസ് മറ്റൊരു ബോക്സിലായിട്ട് ഒരു കേസ്, ഡോക്യുമെന്റേഷൻ, സിം ടൂള്, ഇത്രയും കാര്യങ്ങളാണ് X80 Pro എന്ന ഫോണിന്റെ ബോക്സിൽ വരുന്നത്. X80യുടെ ബോക്സിലും ഈ ഒരു ഫോൺ ഒഴിച്ചു നിർത്തിയാൽ പിന്നെ ബാക്കിയെല്ലാം സെയിം ആണ്. സോ അത് സെപ്പറേറ്റ് ഞാൻ കൂടുതൽ വിശദമായിട്ട് കാണിക്കുന്നില്ല. 80 Proയെ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ കാര്യങ്ങൾ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് ഈ ഒരു ഫോണുകളുടെ ലുക്ക് നിങ്ങൾക്ക് ഇവിടെ കാണാം. രണ്ടും ഏറെക്കുറെ ഒരു ഐഡൻഷ്യൽ ലുക്ക് തന്നെയാണ്. രണ്ടും ഒരു പ്രീമിയം, പക്ക പ്രീമിയം ഫോണുകൾ കൈപ്പിടിക്കുന്ന പോലെ തന്നെയാണ്. രണ്ടും കർവ്ഡ് ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉള്ള ഫോൺ തന്നെയാണ്. ഫോണിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. 80 Pro എങ്ങനെയുണ്ട് കാണാൻ? 219 ഗ്രാമാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. 9.10 X80 Proയുടെ തിക്നെസ് വരുന്നത്. ഈ രണ്ട് ഫോണുകളുടെയും ഫ്രെയിം ഒക്കെ വരുന്നത് അലുമിനിയം അലോയ് ഫ്രെയിമും കാര്യങ്ങളുമാണ്. ബാക്ക് കവറൊക്കെ ഗ്ലാസ് തന്നെയാണ് വരുന്നത്. അത്യാവശ്യം വെയിറ്റും തിക്നെസ് ഒക്കെ ഉള്ള ഫോണാണ്. ബട്ട് അതിനുള്ളൊരു പവർ ഇതിനുണ്ട്. അത് എന്താണെന്നുള്ളത് ഞാനിത് ഈ വീഡിയോ പറഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. X80 എന്ന് പറയുന്ന ഫോണിന് അത്രയും ഒരു തിക്നെസ് ഇല്ല. 8.3 mm ഉള്ളൂ. വെയിറ്റ് ആണെങ്കിൽ 206 ഗ്രാമേ വരുന്നുള്ളൂ. ടോട്ടലി ഇതിനേക്കാൾ X80 Proയേക്കാൾ ലൈറ്റ് വെയിറ്റും കംഫർട്ടബിളുമാണ് നമുക്ക് X80 എന്ന ഫോണിലേക്ക് വരുമ്പോൾ. ബട്ട് അതിൽ ചില പോരായ്മകളൊക്കെ ഉണ്ട്. പിന്നെ അതിനിടയ്ക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. സോ ഇനി ഈ ഫോണുകളുടെ ഓവറോൾ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് ഇതിന്റെ ഹൈലൈറ്റഡ് ആയ കാര്യങ്ങൾ നമുക്ക് ഒന്നൊന്നായിട്ട് നോക്കാം. അങ്ങനെ നോക്കുമ്പോൾ തന്നെ ആദ്യം ഈ രണ്ട് ഫോണുകളിലും വരുന്നത് ക്യാമറ തന്നെയാണ്. X80 Proയുടെ ക്യാമറ ഞാൻ മെയിനായിട്ട് കാണിച്ചു തരാം. 50 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറയാണ് നമ്മുടെ X80 Proയിൽ വരുന്നത്. 48 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും വരുന്നുണ്ട്. 8 മെഗാ പിക്സലിന്റെ 5x ഒപ്റ്റിക്കൽ സൂം സപ്പോർട്ട് ചെയ്യുന്ന പെരിസ്കോപ്പിക് ക്യാമറ വരുന്നുണ്ട്. 12 മെഗാ പിക്സലിന്റെ ഗിംബൽ സ്റ്റെബിലൈസേഷനോട് കൂടിയ പോർട്രേറ്റ് ക്യാമറയും വരുന്നുണ്ട്. X80യിലേക്ക് വരുമ്പോൾ വ്യത്യാസമുണ്ട്. 50 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറയും 12 മെഗാ പിക്സലിന്റെ വൈഡ് ആംഗിൾ ക്യാമറ, 12 മെഗാ പിക്സലിന്റെ പോർട്രേറ്റ് ലെൻസ്, അങ്ങനെയുള്ള 3 ലെൻസ് സംവിധാനമാണ് X80യിലുള്ളത്. സോ X80 Pro ആണ് പ്രോ സെറ്റപ്പ്. ഇതിന്റെ ക്യാമറ സാമ്പിൾസ് നമുക്കൊന്ന് കാണാം. മെയിൻ ക്യാമറ വീഡിയോ സാമ്പിളുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. നല്ല 4K വീഡിയോ ക്വാളിറ്റി, നല്ല ഡീസന്റ് വീഡിയോ ക്വാളിറ്റി. ക്ലൗഡി സിറ്റുവേഷൻ ആണ്, വലിയ ലൈറ്റ് ഒന്നുമില്ല. ബട്ട് കിട്ടുന്ന വീഡിയോ ക്വാളിറ്റി ഗംഭീരമായിട്ടുണ്ട്. സ്റ്റെബിലൈസേഷൻ ലെവലൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. കാറിൽ നൈസായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ടൈമിൽ നമ്മൾ എടുക്കുന്ന വീഡിയോസ് നല്ല ഗംഭീര സ്റ്റെബിലൈസേഷനോട് കൂടി ഡീസന്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഫുൾ HD വന്നാലും നല്ല ക്വാളിറ്റിയാണ്, നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിന്റെ വൈഡ് ആംഗിൾ വീഡിയോ, ഇപ്പോൾ ഈ കാറിനകത്ത് ഞാൻ ഒരു ക്ലൗഡി സിറ്റുവേഷൻ ആണെന്ന് ആലോചിക്കണം. ആ സാഹചര്യത്തിൽ കാറിനകത്ത് ഇരിക്കുന്നു, കാറിനകത്ത് വൈഡ് ആംഗിളിലാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയിൽ തന്നെ വൈഡ് ആംഗിൾ വീഡിയോസും നമുക്ക് ഈ ഫോണുകളിൽ എടുക്കാൻ സാധിക്കുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ലൈറ്റിലേക്ക് വന്നാലും നല്ല മികച്ച ക്വാളിറ്റിയാണ്, നിങ്ങൾക്ക് ഇവിടെ കാണാം. സെയിം നമ്മൾ റോഡിലൂടെ കാർ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്റ്റെബിലൈസേഷനും ഉണ്ട്, പ്ലസ് നല്ല വിഷ്വൽ ക്വാളിറ്റിയും. ആ ഒരു നോയ്സിന്റെ ഒക്കെ ഒരു സാന്നിധ്യം ഇവിടെ കാണാനില്ല. നോയ്സ് ഫ്രീ ആയിട്ട് നല്ല വീഡിയോ ക്വാളിറ്റി നമുക്ക് ഡാർക്ക് ഏരിയകളൊക്കെ ഡാർക്കായിട്ട് തന്നെ കിട്ടുന്ന നല്ല വീഡിയോ ക്വാളിറ്റി നമുക്ക് ഇതിന്റെ ഈവൻ ആർട്ടിഫിഷ്യൽ ലൈറ്റിംഗ് കണ്ടീഷനൊക്കെ കിട്ടുന്നുണ്ട്. പോർട്രേറ്റ് വീഡിയോസും സിനിമാറ്റിക് വീഡിയോസും ഇതിലെടുക്കാം. പോർട്രേറ്റ് വീഡിയോ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതൊരു നോർമൽ പോർട്രേറ്റ് വീഡിയോ ആണ്. എന്നാൽ ഇതേ ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് സിനിമാറ്റിക് വീഡിയോസും എടുക്കാൻ സാധിക്കും. അതായത് ഇതിന് വീതി കൂടിയ ടൈപ്പിൽ സിനിമാറ്റിക് മോഡ് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ആ ഒരു സ്റ്റൈലിലും ഇതേപോലത്തെ പോർട്രേറ്റ് വീഡിയോകൾ എടുക്കാൻ സാധിക്കും. കണ്ടോ, സാമ്പിൾ കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങൾക്ക് ഇത് എങ്ങനെയുണ്ടെന്ന്. ഒപ്പം തന്നെ ആർട്ടിഫിഷ്യൽ ലൈറ്റിലൊക്കെ നിങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് AI എൻഹാൻസ്മെന്റ്, വൺ ടച്ച് AI എൻഹാൻസ്മെന്റ് വരുന്നുണ്ട്. അതായത് ഇതിനകത്തൊക്കെ V1 ചിപ്പ് എന്ന് പറയുന്ന ഒരു ചിപ്പ് ഉണ്ട്. അതിന്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കളറും കാര്യങ്ങളൊക്കെ ഒന്നുകൂടി നല്ല രീതിക്ക് വൃത്തിക്ക് കാണാൻ സാധിക്കുന്നത് ആ AI എൻഹാൻസ്ഡ് വീഡിയോയിലാണ്. പിന്നെ 360 ഡിഗ്രി ഹൊറൈസൺ സ്റ്റെബിലൈസേഷൻ ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ പറഞ്ഞാൽ നമ്മൾ വീഡിയോ നേരെ പിടിച്ചെടുത്താലും ചരിച്ചാലും അതേപോലെ തന്നെ നേരെ തന്നെ ആ സബ്ജക്റ്റ് നിൽക്കും. തല കുത്തി പിടിച്ചാൽ പോലും നേരെ തന്നെയായിരിക്കും ആ സബ്ജക്റ്റ് നിൽക്കുക. സോ ആ ഒരു ഡിഫറൻസ് തീർച്ചയായിട്ടും ഇതിനകത്തെ ഒരു വലിയ ഫീച്ചറാണെന്ന് പറയാം. ഇമേജുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. നല്ല ക്വാളിറ്റി ഡയലൈറ്റ് ഇമേജുകൾ.
അടിപൊളി ഇമേജുകളാണ്. വലിയ ലൈറ്റുള്ള ഡേ ലൈറ്റ് സൺലൈറ്റ് ഒന്നും ഇല്ല, ക്ലൗഡി സിറ്റുവേഷൻ ആണ്. ബട്ട് ഇമേജുകൾ വന്നിട്ട് അടിപൊളി ക്വാളിറ്റിയിൽ നമുക്ക് മെയിൻ ക്യാമറ ഇമേജുകൾ കിട്ടുന്നുണ്ട്. X80 പ്രോയിലാണെങ്കിൽ നമുക്ക് 5x ഒപ്റ്റിക്കൽ സൂം ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ സൂമിങ് ഇമേജുകളുടെ ക്വാളിറ്റി നിങ്ങൾക്ക് ഇവിടെ കാണാം. നല്ല രീതിയിൽ സൂം ചെയ്ത് ഇമേജുകൾ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഡേ ലൈറ്റ് ആയാലും ആർട്ടിഫിഷ്യൽ ലൈറ്റ് ആയാലും നല്ല ക്വാളിറ്റി ഇമേജുകൾ നമുക്ക് എടുക്കാം. ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ആവുന്ന വിധമൊക്കെ നിങ്ങൾക്ക് നോക്കാം. നല്ല ക്വാളിറ്റിയുള്ള ഇമേജുകൾ ഡേ ലൈറ്റിലും ആർട്ടിഫിഷ്യൽ ലൈറ്റിലും ഒക്കെ നമുക്ക് ഇതിന്റെ ക്യാമറ കൊണ്ട് എടുക്കാൻ സാധിക്കുന്നുണ്ട്. സോ ക്യാമറയുടെ ഭാഗത്ത് ഓവറോൾ ഈ ഫോണുകൾ ഗംഭീര പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇനി ഇതിന്റെ പെർഫോമൻസുകൾ നോക്കാം. X80 Pro എന്ന ഈ ഫോണിൽ സ്നാപ്ഡ്രാഗൺ 8 Gen 1 എന്ന് പറയുന്ന മികച്ച പ്രോസസ്സറാണ് ഇരിക്കുന്നത്. ഡയമൻസിറ്റി 9000 എന്ന് പറയുന്ന പ്രോസസ്സറാണ് X80യിൽ വെച്ചിരിക്കുന്നത്. പ്രോയിലാണ് 8 Gen 1. ബാക്കി എല്ലാ കാര്യങ്ങളും രണ്ടിലും സെയിം ആണ്. LPDDR5 റാമും UFS 3.1 സ്റ്റോറേജും എക്സ്റ്റൻഡഡ് റാം 4GB നമുക്ക് വേണമെങ്കിൽ സ്റ്റോറേജിൽ നിന്ന് ആഡ് ചെയ്യാം. ആ സംവിധാനവും സെയിം ആണ്. ഫൺ ടച്ച് OS 12 ആൻഡ്രോയിഡ് 12 ബേസ്ഡ് ആണ്. ലിക്വിഡ് കൂളിംഗ് സെറ്റപ്പ് ഒക്കെ രണ്ട് ഫോണിലും വരുന്നുണ്ട്. അൾട്രാ ലാർജ് ലിക്വിഡ് കൂളിംഗ് വേപ്പർ ചേമ്പർ ആണ് രണ്ട് ഫോണിലും വരുന്നത്. 80ലൊക്കെ നോക്കിയാൽ ഇന്ത്യസ് ലാർജസ്റ്റ് വേപ്പർ കൂളിംഗ് സെറ്റപ്പ് ആണെന്നാണ് പറയുന്നത്. ഓവറോൾ ഗ്രേറ്റ് സെറ്റപ്പ് ആണ് ഇതിന്റെ പെർഫോമൻസിൽ കൊടുത്തിരിക്കുന്നത്. ഗെയിമിങ്ങിലൊക്കെ രണ്ടും ടോപ്പ് നോച്ച് ആണ്, ഒരു ഇഷ്യൂസും ഇല്ല. സ്മൂത്ത് എക്സ്ട്രീം അല്ലെങ്കിൽ HDR എക്സ്ട്രീം ഒക്കെ ഇട്ടുകൊണ്ട് X80 പ്രോയിൽ നമുക്ക് നൈസായിട്ട് ഗെയിം കളിക്കാം. ഗെയിം പ്ലേ ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഒരു ഇഷ്യൂ ഇല്ല. പ്ലസ് ഇത് മറ്റേ V1+ ചിപ്പൊക്കെ ഉള്ളത് കൊണ്ട് ഫ്രെയിം ഇന്റർപോളേഷൻ ടെക്നോളജിയിലൂടെ നമുക്ക് ഗെയിം കളിക്കുമ്പോൾ കുറച്ചും കൂടി എക്സ്ട്രാ സ്മൂത്ത്നെസ് ഗെയിമിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളത് ഒരു അഡ്വാൻറ്റേജ് കൂടിയാണ്. ഹീറ്റിംഗ് ഇഷ്യൂ ഇല്ലതാണ്. ഓവറോൾ ഇതിന്റെ പെർഫോമൻസ് ടോപ്പ് നോച്ച് ആണ്. ഇതിന്റെ ഡിസ്പ്ലേ ക്വാളിറ്റി 2K ഡിസ്പ്ലേ ആണ് X80 പ്രോയിൽ വരുന്നത്. അതിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് ഇവിടെ കാണാം. 6.78 ഇഞ്ച് വരുന്ന ഡിസ്പ്ലേ ആണ്. 2K ആണ് ഡിസ്പ്ലേ. E5 AMOLED ഡിസ്പ്ലേ ആണ്. സ്ക്രീൻ ടു ബോഡി റേഷ്യോ 92.22% ആണ്. ഡിസ്പ്ലേയുടെയും റിയർ സൈഡിന്റെയും ഗ്ലാസ് പ്രൊട്ടക്ഷൻ വരുന്നത് സ്കോട്ടിക് സെൻസേഷൻ അപ്പ് ഗ്ലാസ് പ്രൊട്ടക്ഷൻ ആണ്. 120 ഹെർട്സിന്റെ LTPO ഡിസ്പ്ലേ ആണ്. ഗെയിമിങ്ങിലേക്കൊക്കെ വരുമ്പോൾ 300 ഹെർട്സിന്റെ ടച്ച് സാമ്പിളിംഗ് റേറ്റും നമുക്ക് ഇതിനകത്ത് ഉയർന്ന് കിട്ടുന്നുണ്ട്. 1500 നിറ്റ്സ് ആണ് ബ്രൈറ്റ്നസ് വരുന്നത്. ഓവറോൾ നല്ല ബ്രൈറ്റ് ആയ ഡീസന്റ് ആയ ഗംഭീര ഡിസ്പ്ലേ. X80യിൽ വരുമ്പോൾ നമുക്ക് ഈ 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. AMOLED ഡിസ്പ്ലേ എല്ലാം സെറ്റപ്പ് ആണ്. ഫുൾ HD ഡിസ്പ്ലേ ആണ്, ക്വാഡ് HD അല്ല. അതായത് ഈ 2K ഡിസ്പ്ലേ അല്ല, ഫുൾ HD ഡിസ്പ്ലേ ആണ് ഇതിൽ വരുന്നത്. അതാണ് ഒരു വ്യത്യാസം. ബട്ട് ഡിസ്പ്ലേ ക്വാളിറ്റി നിങ്ങൾക്ക് കാണാം, അതും അടിപൊളി ക്വാളിറ്റി തന്നെയാണ്. പിന്നെ X80 പ്രോയിലുള്ള ഒരു പ്രധാന അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇതിലുള്ളത് ഒരു വലിയ ഫിംഗർ പ്രിന്റ് സെൻസറാണ്. 3D അൾട്രാസോണിക് ലാർജ് ഫിംഗർ പ്രിന്റ് സെൻസറാണ് പ്രോയിൽ വരുന്നത്. നിങ്ങൾക്ക് കാണാം, വളരെ വലിയൊരു ഫിംഗർ പ്രിന്റ് ഏരിയ ആണ്. ഈസി ആയിട്ട് നമുക്ക് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. വളരെ ഫാസ്റ്റുമാണ്, വളരെ വലുതുമാണ്, വളരെ കൺവീനിയൻ്റ് ആണ് ഈ X80 പ്രോയിലെ ഫിംഗർ പ്രിന്റ് സെൻസർ. X80യിലേക്ക് വരുമ്പോൾ നോർമൽ സെറ്റപ്പ് ആണ്, ബട്ട് അതും സഫീഷ്യൻ്റ്ലി ഫാസ്റ്റ് ആണ്. ഫേസ് അൺലോക്കും അടിപൊളിയായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. യാതൊരു ലാഗും ഇല്ല. ലാഗൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, കാരണം ഇത് ഫ്ലാഗ്ഷിപ്പ് ഫോണുകളല്ലേ, അതിൻ്റെ ഒരു പെർഫോമൻസ് വേണമല്ലോ. സോ ഡിസ്പ്ലേയും ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സെൻസറും ഒക്കെ ഓക്കെയാണ്. ബാറ്ററി 4700 mAh ബാറ്ററിയാണ് X80 പ്രോയിൽ വരുന്നത്. 4500 mAh ആണ് X80യിൽ വരുന്നത്. 80 പ്രോയിൽ നമുക്ക് വയർലെസ് ചാർജിങ് 50 വാട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. X80യിൽ നമുക്കതില്ല. X80 പ്രോയിൽ 80 വാട്ടിന്റെ വയേർഡ് ചാർജിങ് സെയിം തന്നെ X80യിലും വരുന്നുണ്ട്. ചാർജിങ് ടൈം ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു 19-20 മിനിറ്റ് കൊണ്ടൊക്കെ 70% ചാർജ് ആവും. 37 അല്ലെങ്കിൽ 40 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് 100% ചാർജ് ആവും. സോ ചാർജിങ് സ്പീഡോ ബാറ്ററി ലൈഫോ ഈ രണ്ട് ഫോണുകളിലും പ്രശ്നമില്ല. ഒരു ദിവസമൊക്കെ സുഖമായിട്ട് ബാറ്ററി ലൈഫ് കിട്ടുന്നുണ്ട്. LTPO ഡിസ്പ്ലേ ആണ്, അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള ബാറ്ററി ലൈഫും നമുക്ക് ഈ ഫോണുകളിലുണ്ട്. ഇനി X80 Pro നമ്മൾ മുൻനിർത്തി നോക്കുകയാണെങ്കിൽ കുറേ അധികം ഫീച്ചറുകൾ ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. 5G ബാൻഡുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇഷ്ടംപോലെ 5G ബാൻഡുകളും കാര്യങ്ങളും ഉണ്ട്. വോൾട്ടേജ് സപ്പോർട്ട് ഉണ്ട്, വൈഫൈ സപ്പോർട്ട് ഉണ്ട്, OTG സപ്പോർട്ട് ഉണ്ട്, റിവേഴ്സ് ചാർജിങ് സപ്പോർട്ട് വരുന്നുണ്ട്, NFC ഉണ്ട്, FM ഉണ്ട്, ക്യാമറ ടു API ലെവൽ 3 വരുന്നുണ്ട്, വൈഡ് വൈൻ L1 സർട്ടിഫിക്കേഷൻ ഉണ്ട്. ഇങ്ങനെ ഒരു ഫോണിനകത്ത് വേണ്ടുന്ന എല്ലാ ഘടകങ്ങളും നമുക്ക് X80 പ്രോയിൽ ഉൾപ്പെടുന്നുണ്ട്. X80യും ഒട്ടും തന്നെ മോശമല്ല. ഓവറോൾ രണ്ട് ഫോണുകളും ഫീച്ചർ റിച്ച് ആണെന്ന് പറയാം. സോ ടോട്ടലി ഈ രണ്ട് ഫോണുകൾ എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മികച്ച ക്യാമറ, മികച്ച ഡിസൈൻ, നല്ല പവർഫുൾ ആയ പെർഫോമൻസ്, അടിപൊളി ഡിസ്പ്ലേ, നല്ല ബാറ്ററി ലൈഫ്, നല്ല ഫാസ്റ്റ് ചാർജിങ്. X80 Pro ആണെങ്കിൽ വലിയ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സെൻസറും അതേപോലെ തന്നെ കൂടിയ ഒരു വയർലെസ് ചാർജിങ് റേറ്റും കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ടോപ്പ് ലെവലിൽ നിൽക്കുന്നു. ഓവറോൾ എനിക്ക് രണ്ട് ഫോണുകളും ഇഷ്ടപ്പെട്ടു. പ്രോയാണ് പക്ഷേ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഗംഭീരമാണ്. ഇത് രണ്ടിന്റെയും പ്രൈസും കാര്യങ്ങളും എനിക്ക് ഇപ്പോഴേക്ക് അറിയില്ല. ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ അറിയുന്ന വഴിക്ക് തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അതുകൂടി നോക്കുക. എന്നിട്ട് നിങ്ങൾ പറയുക ഈ ഒരു ഫോൺ ആ പ്രൈസിന് വർത്താണെന്നുള്ള കാര്യം. രണ്ടും ഫ്ലാഗ്ഷിപ്പ് ഫോണാണ്. സ്പെക്കും ഫീച്ചറും ക്വാളിറ്റിയും എല്ലാം ഫ്ലാഗ്ഷിപ്പ് ലെവലിലുണ്ട്. പ്രൈസ് കൂടി നോക്കിയിട്ട് അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.